அவன் பதி சோபிதனா மசிவாவி மணவாளன் அவனோடு சேரும் கன்னியகேனி വിവാഹ കൂദാശ ആരംഭിക്കുവാനായിട്ട് പോകുന്നു. ഈ വിവാഹ കൂദാശ ആശീർവദിക്കുന്നത് അടൂർ കടമനാട് ഭദ്രാസനത്തിൻ്റെ അധിപനും എൻ്റെ ഗുരുനാഥൻ കൂടിയായിരിക്കുന്ന അഭിയന്യ സക്രിയാസ് മറപ്രീം തിരുമനസുകൊണ്ടാണ്. അഭിയന്യ തിരുമനസുകൊണ്ട് ദേവാലയത്തിലേക്ക് എഴുന്നള്ളി വന്നു. ഈ പ്രിയപ്പെട്ട മക്കളെ അനുഗ്രഹിപ്പാൻ തക്കവണ്ണം പ്രിയ അഭിയന്യ തിരുമനസിനെ ഏറെ ഭക്തി ആദരവോടുകൂടി ബഥേൽ മാർ ഗ്രിഗോറിയോസ് അരമന ദേവാലയത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ശുശ്രൂഷയ്ക്ക് സഹകാർമ്മിത്വം നിർവഹിക്കുന്ന ബഹുമാനപ്പെട്ട വിൽസൺ ശങ്കരത്തിലച്ചൻ, ബഹുമാനപ്പെട്ട ബിജുവച്ചൻ, ബഹുമാനപ്പെട്ട അജിനച്ചൻ, ഈ പ്രിയപ്പെട്ട വൈദിക ശ്രേഷ്ഠരെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കോവിഡ് മാനദണ്ഡം നിലനിൽക്കുന്നതിനാൽ ഏറ്റവും അടുത്ത 20 ബന്ധുക്കൾക്ക് മാത്രമാണ് ദേവാലയത്തിനകത്ത് നിൽക്കുവാൻ ഉള്ള അനുവാദമുള്ളൂ. ആയതിനാൽ ബാക്കിയുള്ളവർ ദേവാലയത്തിൻ്റെ വാരാന്തരയെ ഇറങ്ങി നിൽപ്പണ്ടക്കവണ്ണം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. ദേവാലയത്തിനകത്ത് മണവാളനും മണവാട്ടിക്കുമല്ലാതെ ആർക്കും പാദരക്ഷകൾ ഉപയോഗിക്കാൻ അനുവാദം ഉണ്ടായിരിക്കുന്നതല്ല. സ്ത്രീകൾ തലയിൽ മൂടുപടം അണിഞ്ഞ് നിൽപ്പണ്ടക്കവണ്ണം ശ്രദ്ധിക്കണം. സാമൂഹിക അകലം പാലിപ്പണ്ടക്കവണ്ണം പ്രത്യേകം ശ്രദ്ധിക്കണം. ഫോട്ടോ എടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ആരാധനയ്ക്ക് ഭംഗം വരാത്ത തരത്തിൽ ഒരു സ്ഥാനത്ത് നിന്ന് ഫോട്ടോ എടുക്കാൻ തക്കവണ്ണം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട സുനിൽ ജോസഫ് അച്ഛനെയും ഈ ശുശ്രൂഷയിലേക്ക് സ്വാഗതം ചെയ്തു. ആദ്യോടന്തം എല്ലാവരും പ്രാർത്ഥനയോടെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കണം എന്ന് സ്നേഹത്തോടെ ഓർപ്പിച്ചുകൊണ്ട് അഭ്യുദിനമനുസരിച്ച് ശുശ്രൂഷയെ ആരംഭിക്കുന്നു. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ സന്തോഷത്തിന്റെ ആരംഭവും ആനന്ദത്തിന്റെ പൂർത്തീകരണവും നിന്നോടുകൂടെ ഇനി മുഖാന്തരം ഉണ്ടാകുവാൻ തക്കവണ്ണം അക്ഷയമായ സന്തോഷത്തിന് ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ ദേഹികളും ആത്മാക്കളും നിന്നാൽ ആനന്ദിക്കുമാറാകണമേ. നിന്റെ കരുണയാൽ ഞങ്ങളുടെ ദുഃഖങ്ങൾ മായ്ക്കപ്പെടുകയും നിന്റെ ദയവാൽ ഞങ്ങളുടെ സുഹൃതങ്ങൾ വർദ്ധിക്കുകയും അനുഗ്രഹങ്ങൾ നിറഞ്ഞു കവിയുകയും ഞങ്ങളുടെ മനസാക്ഷികൾ ശ്രേഷ്ഠമായി തീരുകയും ചെയ്യണമേ. ഞങ്ങളുടെ മണവാളൻ പൂർണ്ണനും മണവാട്ടിയും ശ്രേഷ്ഠയുമായി തീരണമേ. നിന്റെയും ആദ്യം നിന്നെ പ്രതിപ്പെടുത്തിയിട്ടുള്ള സകല വിശുദ്ധന്മാരുടെയും കൂട്ടത്തിൽ അക്ഷയമായ സൗഭാഗ്യാവസ്ഥയിൽ ഞങ്ങൾ ആനന്ദിക്കുമാറാകണമേ. പിതൃപുത്ര പരിശുദ്ധാത്മാവാം ദൈവമേ, നിന്റെ വിശുദ്ധന്മാരുടെ ഗണത്തിലും വത്സരന്മാരുടെ കൂട്ടത്തിലും ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ നിനക്ക് സ്തുതിയും സ്തോത്രവും കരേറ്റുമാറാകണമേ. ഹോശോ വബുക്കുലസ്താംഗവമേ. ോട് കരുണ ചെയ്യണമേ. നിന്റെ കർണയുടെ ബോധത്തിൻ പ്രകാരം എന്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. എന്റെ പാപങ്ങൾ എന്റെ പാപങ്ങൾ എപ്പോഴും എന്റെ നേരെ വിളിക്കുന്നു. നിനക്ക് വിരോധമായി തന്നെ ഞാൻ പാപം ചെയ്തു. നിന്റെ തിരുമുമ്പിൽ തിന്മകൾ ഞാൻ ചെയ്തു. അതിന്റെ വചനത്തിൽ നീ നീതീകരിക്കപ്പെടുകയും നിന്റെ ന്യായവിധികളെ ജയിക്കുകയും ചെയ്യുവാനായിട്ട് തന്നെ. എന്തെന്നാൽ ന്യായത്തിൽ ഞാൻ അനുഭവിച്ചു പാപങ്ങൾ എന്റെ മാതാവിനെ ഗർഭം ധരിക്കുകയും ചെയ്തു. സന്തോഷം കൊണ്ട് എന്നെ തൃപ്തിയാക്കണമേ. ക്ഷീണമുള്ള എന്റെ അസ്ഥികൾ സന്തോഷിക്കും. എന്റെ പാപങ്ങളെ നിന്റെ തിരുമുഖം തിരിച്ച് എന്റെ അതിക്രമങ്ങളൊക്കെയും മായ്ക്കണമേ. എന്നാലോ നിന്റെ ആത്മാവിന്റെ ലക്ഷ്യം എനിക്ക് തിരിച്ചു തരണമേ. മാത്രമുള്ള നിന്റെ ആത്മാവിനെ താങ്ങുമാറാകണമേ. അപ്പോൾ ഞാൻ അതിക്രമക്കാരെ നിന്റെ വഴി പഠിപ്പിക്കും, പാപികളെങ്കിലേക്ക് തിരിയുകയും ചെയ്യും. രക്തത്തിൽ
എൻ്റെ വായ നിൻ്റെ സ്തുതികൾ പാടും. എന്തെന്നാൽ ബലികളുടെ ധർമ്മനുസാരമില്ല, ഹോമബലികളിൽ നിന്നൊരു പായുധമില്ല. ദൈവത്തിന്റെ ബലി താഴ്മയുള്ള ആത്മാവാവ് നൂതിയൊന്നു ഹൃദയം നിരസിക്കുന്നില്ല. അപ്പോൾ നീതിപരനും ഹോമബലികളും ഇഷ്ടപ്പെടും. അപ്പോൾ ബലിപീഠത്തിന്മേൽ കാളകൾ ബലിയായി കരയേറും. ദൈവമേശുനിക്കോകിമാകുന്നു സന്തോഷിപ്പിച്ചോ കരുണുക കരുണാദേ മസീഹാ സന്തോഷം രക്ഷിതനീ വൈദിക തിരുനാമത്തിൽ നൽകിയിടും മോതിര പോഷകളെ സദയം വാഴ്ത്തുക തൃക്കയ്യാ മോതിര മരുളെ തിരുസഭയെ മസീഹാ വേട്ടപ്പോൾ പരിപാവന ധനുരുതിരങ്ങൾ കൈ കൊണ്ടാളവളും സമാധാനം ഇപ്പോൾ പരസ്പരം സമീപിച്ചിരിക്കുന്ന ഈ ഞങ്ങളുടെ സഹോദരങ്ങളെ സംയോജിപ്പിക്കുകയും തന്മൂലം ആയുഷ്കാലം മുഴുവൻ പരസ്പരം സ്നേഹിക്കുകയും സന്തോഷപൂർവ്വം അന്യോന്യം സ്വീകരിക്കുകയും ചെയ്യത്തക്കവണ്ണമുള്ള ഐക്യം എത്തുമ്പോഴുണ്ടാവുകയും ചെയ്യുമാറാകണമേ. നന്മൊഴി മാനസമേ അല്ലേലൂയ സേവിക്കും ഞാനരചനയെന്നുര ചെയ്യും ോ
നാം എല്ലാവരും നമസ്കരിച്ച കർത്താവിനോട് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം. സ്തുതിയും സ്തോത്രവും പ്രാഭവും പുകഴ്ചയും അനശ്വരമായ നല്ല ഉന്നതിയും സദാ നേരവും ഇടപെടാതെ കരേറ്റുവാൻ അടിയങ്ങൾ യോഗ്യരാകണമേ. പറക്കുമോർ വിജാതിപത്രിയതനിക്ക് സമയമായി തിരഞ്ഞെടുത്ത എല്ലാവിധ കളങ്കങ്ങളും മാലിന്യങ്ങളും വിചരിത തലവെളിപ്പാക്കുകയും ഭൗമിക സഭയ്ക്ക് ഉപാനിശ്ചയം ചെയ്താൻ തന്നെ അവൾക്ക് വരനായി തീരുകയും അശുദ്ധവിശ്വാസികളുടെ ദാസത്തിൽ നിന്ന് അവളെ രക്ഷിച്ച് സർവവിധ ഘടകങ്ങളിൽ നിന്നും ഭാവങ്ങളും സ്വാതന്ത്ര്യം നൽകുകയും ചെയ്ത സ്വർഗീയ മണവാളന് സുതി. തൻ്റെ സഭയുടെ വിവാഹ വിരുന്നിലേക്ക് എല്ലാ വിജാതികളെയും സ്വജാതികളെയും ദീർഘദർശിമാരെയും ശ്ലീഹന്മാരെയും സ്ഥലവംശങ്ങളെയും ക്ഷണിച്ചവനായ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാകുന്നു. തൻ്റെ ദാസരുടെ മോതിരങ്ങൾ ആശീർവദിക്കപ്പെട്ടതായ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും നാഴികകളിലും സമയങ്ങളിലും ഇടിയങ്ങളുടെ ആയുഷ്കാലമൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും നിനക്ക് യുക്തമാകുന്നു. വിക്കുലഹുന്യാവുമോ സ്വദുഹായ ലവൽ മീൻ പറക്കുമോ മനുഷ്യരുടെ സർവ്വവിജ്ഞാനത്തിൽ നിന്നും ഉയർന്നവയ്ക്ക് അതീതനായിരിക്കുന്നവനും സദാതന്മകളിൽ സമ്പന്നനും തിന്മകളിൽ വിദൂരനും ദിവ്യ അനുഗ്രഹങ്ങൾ ഉറവയുമായ ദൈവം തമ്പുരാനെ അവിടുന്ന് അനശ്വരമ വെടിപ്പുള്ള മോറോനും അനാദന്തമായ നിലയിൽ എല്ലാവിധ കഷ്ടതകൾക്കും മരണത്തിനും അതീതനും ആകുന്നു. തൻ്റെ സൃഷ്ടി അലങ്കരിച്ച് ശ്രേഷ്ഠമാകുകയും കരുണയോടെ അതിനെ സഹായിക്കുകയും അതിന് ശക്തിക്ക് തക്കവണ്ണം നിന്നിലുള്ളതായ നിന്റെ വിശ്വാസത്തെ മഹാമനസ്സതയോടെ അംഗീകരിക്കുകയും ചെയ്തവൻ നീയാകുന്നു. നിന്റെ വിശുദ്ധ സഭയ്ക്ക് നശിച്ചു പോകാത്ത വിധത്തിൽ നീ അനുഗ്രഹങ്ങൾ നൽകുകയും പരിമളവാസന കൊണ്ട് ദൈവോട് അതിനെ നിറയ്ക്കുകയും ചെയ്തു. നിന്റെ ദൈവീക ഐശ്വര്യങ്ങൾ കൊണ്ട് കുറുവരാതിരിക്കുമാറ നീ അതിനെ ഐശ്വര്യപ്പെടുത്തി. മഹത്വവസ്ത്രം നീ അതിനെ ധരിപ്പിച്ചു. വെള്ളം കൊണ്ടും ആത്മാവ് കൊണ്ടും നീ അതിന് ഉപാനിശ്ചയം നടത്തി. അതിനെ നിനക്ക് വധുവാക്കി തീർക്കുകയും ശത്രുവിൻ്റെ തലയിൽ ശക്തിയോടെ ചവിട്ടുകയും ചെയ്തു. ജയകരാന്തിൻ്റെ തിരശീരത്നങ്ങൾ തന്നെ മോചനമായിട്ട് വെടിപ്പോടെ നീ നൽകി. അതിനെ നീ സന്തോഷിപ്പിച്ച് നിന്റെ യോഗ്യതയേറിയ പ്രകാശത്താൽ മഹിമയോടെ പ്രകാശിപ്പിച്ചു. ദൈവികമായ നീ അതിന് നൽകിയ നൽവരത്താൽ നിന്റെ കൂടെ തന്നെ വസിപ്പിച്ചു. വിശുദ്ധ സ്ലീഹന്മാർ മൂലം ക്രമമായി നീ അതിന് പൂർണ്ണം നൽകുകയും ചെയ്തു. ഭാര്യ ഭർത്താക്കന്മാരുടെ സന്തോഷം മോതിരങ്ങളാൽ പൂർത്തീകരിക്കപ്പെടുകയും ഉപാനിശ്ചയം ചെയ്യപ്പെട്ടിരിക്കുന്നവരുടെ ആനന്ദം മോതിരങ്ങൾ കൂടി ഏകീകരിക്കപ്പെടുകയും ചെയ്യണമെന്ന് നിശ്ചയിച്ചവൻ നീയാകുന്നു. ദൈവമായ കർത്താവ് ഇപ്പോൾ ഇവൻ പിതാവ് ആശീർവദിച്ചിരിക്കുന്ന ഈ മോതിരങ്ങളെ നീ സന്തോഷപൂർവ്വം അനുഗ്രഹിക്കണമേ. ഈ മോതിരങ്ങളെ നീ അനുഗ്രഹിക്കുകയും ശാപമായിരുന്നു ഇതിനാൽ വിശുദ്ധമായി തീരുവാൻ സംഗതിയാക്കുകയും ചെയ്യണമെന്ന് നിന്നോട് അടിയങ്ങൾ അപേക്ഷിക്കുന്നു. ദൈവമായ കർത്താവേ, നിന്റെ വിശുദ്ധ സഭയുടെ മോതിരത്തെ നീ അനുഗ്രഹിച്ചതുപോലെ നിന്റെ ദൈവീ അനുഗ്രഹങ്ങളാൽ ഈ മോതിരങ്ങളെയും അനുഗ്രഹിക്കണമേ. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ പുത്രനായ മണവാളനും പുത്രിയായ മണവാട്ടിയും ജ്ഞാനസമ്പൂർണരും നിർവളവരുമായി തീരുവാൻ ഇടയാക്കണമേ. കർത്താവേ, ഇവരുടെ വിവാഹം സകല മാലിന്യങ്ങളും മ്ലേച്ഛതകളും അകന്നിരിക്കുവാൻ കൃപയോടെ നീ സംഗതിയാക്കണമേ. ദൈവമായ കർത്താവേ, ഇഹത്തിലും പരത്തിലും അഭംഗമായി നീ ഇവരെ സന്തോഷിപ്പിക്കുമാറാകണമേ. നശ്വരമായ മണവറയിൽ ഇവരുടെ ആയുഷ്കാലം മുഴുവനും വിവിധ തരത്തിൽ ഇവരെ നീ അലങ്കരിക്കുകയും ഈറന്മാരും മാലഹമാരും ഇവിടെ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന സ്വർഗീയ മണവറയിലെ കരുണയോടെ നീ ഇവരെ ആനയിക്കുകയും ചെയ്യണമേ. ദൈവമായ കർത്താവേ, തിരുവൻപാസന്നിഹിതരായിരിക്കുന്ന ഈ ജനക്കൂട്ടത്തെയും പാപങ്ങളിൽ നിന്നും മ്ലേച്ഛതകളിൽ നിന്നും മാലിന്യങ്ങളും പ്രമാദങ്ങളും കൃപയോ സ്നേഹത്തോടെ നീ സ്വതന്ത്രരാക്കിക്കൊള്ളണമേ. ഇവർ നിന്നാൽ അനുഗ്രഹിക്കപ്പെടുകയും നിന്നെ വാഴ്ത്തുകയും തിരുവൻപാതുകൊണ്ട് ഇടപെടാൻ നിന്നെയും നിന്റെ പിതാവിനെ വിശുദ്ധ രൂപമായി സ്തുതിക്കുകയും ചെയ്യുമാറാകണമേ. മറക്കുമോർ ഹോഷോ അബകുല സുബാൻ ലവൽ മിൻ ദൈവത്തിൽ നിന്ന് ആകടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിലും ഇന്ന് വന്നേക്കുന്ന കൈക്കൊള്ളുമാറാകട്ടെ. ആമേൻ.
ഭൂതി ഹൃദയ പരിപാവന സഭയെ വാനോൻ കാന്തൻ വേട്ടൊരു നേരം ശിമോന്യോഹന്നാരിൽ നിവരെ ആഹ്വാനം ചെയ്തേൽപ്പിച്ചേവം ശേഷം യോഗന്നാരെ കൽപ്പിച്ചാൻ വിലയേറിയിടും രേതക്കാൽ ഞാൻ വാങ്ങിയൊരു സഭയെ നിങ്ങൾ സംരക്ഷിപ്പിൻ പാർക്കുമോ സഭയെ ഭയമെന്തിൻ ഉള്ളിൽ ക്ലേശം ലേശം വേണ്ട അപരനെ നീ മോഹിക്കാത്തവിന നിന്നെ ഞാനും കൈവെടികിൽ വൃതനിഷ്ഠയെടുപ്പുള്ള ആത്മാക്കളെ തനിക്കായി വിവാദിച്ച് ചെയ്യുന്ന സാക്ഷാൽ സത്യമടവളായുള്ളവേ, തിരുമുൻഭാഗം നിൽക്കുന്ന ബലഹീനരായ ഞങ്ങളുടെ മാധ്യസ്ഥ മൂലം പരസ്പര വിവാഹം നിശ്ചയം ചെയ്യപ്പെടുകയും തങ്ങളുടെ മണവാളത്തിൻ്റെ മധ്യസ്ഥനായി നിന്നെ അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്ന ഈ ദാസരിൽ നിന്ന് സുഹൃത നടപടികളാകുന്ന മരുന്ന് പരമ്പളം വീശുവാൻ നിവരെ യോഗ്യനാക്കണമേ. ആത്മാർത്ഥമായ സ്നേഹവും യോജിപ്പും ശാന്തതയും വികാരപരമല്ലാത്ത ഐക്യം ഇവരുണ്ടാകുമാറാകണമേ. ആത്മാവിലും ശരീരത്തിലും പരസ്പരം നിർമ്മല സംരക്ഷിക്കുവാൻ ഇവർക്ക് ശക്തി നൽകണമേ. ഇവർ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുമാറാകണമേ. ഹോശോ അബുക്കൂല ശുഭാൻ മീ തൻ്റെ കരുണയാലും ബഹുലമായ കൃപയാലും ഈ മോതിരങ്ങളെ ആശീർവദിക്കുന്ന പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. വിശുദ്ധ സഭാസന്താനങ്ങളുടെ സന്തോഷപൂർത്തിക്കായി പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ഈ മോതിരങ്ങൾ ആശീർവദിക്കപ്പെട്ടിരിക്കുന്നു. കരുണയോടെ നിങ്കിലേക്ക് നീട്ടപ്പെടുകയും നിന്റെ വിവാഹം നിശ്ചയിച്ചിട്ടുള്ള ഈ മോതിരത്തോടുകൂടെയും അവിടുത്തെ കൃപയും അനുഗ്രഹങ്ങളും നിനക്ക് ലഭിക്കുകയും ചെയ്യുമാറാകട്ടെ. കൃപ നിറഞ്ഞതും അനുഗ്രഹപ്രദവുമായി വലങ്കൈ ആയുഷ്കാലം മുഴുവൻ നിന്നോടുകൂടെ ഉണ്ടായിരുന്ന് നിന്നെ കാത്തുകൊള്ളുകയും ചെയ്യുമാറാകട്ടെ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ അനുഗ്രഹപൂർണമായ വലതുകൈ അദൃശ്യമായ നിങ്കിലേക്ക് നീട്ടപ്പെടുകയും വിശുദ്ധ സ്നേഹന്മാരിൽ നിന്ന പോലെ ഈ വന്യപിതാവിൻ്റെ കൈകളിൽ നിന്ന് നിന്റെ വിവാഹം നിശ്ചയിച്ചതിനുള്ള ഈ മോചനം നീ പ്രാപിക്കുകയും ചെയ്യുമാറാകട്ടെ. ആത്മശരീരങ്ങളുടെ സ്വസ്ഥതയോടും ഹൃദയ സന്തോഷത്തോടും കൂടെ പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും നീ സ്തുതികരേറ്റുകയും ചെയ്യുമാറാകട്ടെ. ബറഖിമോർ ഹോശോ
وابخول سبال والمي പരിശുദ്ധ സഭയുടെ സന്തോഷത്തെ തൻ്റെ മെശിയാമോൽ പൂർത്തീകരിച്ച ദൈവമായ കർത്താവ് പരസ്പരം വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന നമ്മുടെ മക്കളെ സത്യത്തിലും നീതിയിലും സമ്പൂർണരാക്കുകയും ഇവർ ധരിച്ചിരിക്കുന്നതായ മോതിരങ്ങളോടുകൂടെ സ്വർഗീയ അനുഗ്രഹങ്ങൾ ഇവർക്ക് നൽകുകയും പരിപാകതയാൽ ഇവരെ അലങ്കരിക്കുകയും വിനയതാൽ ഇവരെ ശ്രേഷ്ഠരാക്കുകയും ചെയ്യട്ടെ. ഇസഹാക്കിൻ്റെയും റിബേക്കായുടെയും വിവാഹ നിശ്ചയത്തെ സ്വർണ്ണാഭരണങ്ങളാൽ പൂർത്തിയാക്കിയതുപോലെ ഇവരെ നീതിയാകുന്ന മോതിരങ്ങൾ കൊണ്ട് പൂർണ്ണരാക്കട്ടെ. മണവാളനെ തൻ്റെ രക്ഷയാൽ ആനന്ദിപ്പിക്കുകയും മണവാട്ടിയെ ശാശ്വതവും മക്ഷിമനോരഭൂഷണങ്ങളാൽ അലങ്കരിക്കുകയും ചെയ്യുമാറാകട്ടെ. സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുള്ളതായ അലങ്കാരങ്ങളെക്കാൾ മഹിമയേറിയ വെടിപ്പിൻ മുതിര കൊണ്ട് ഇവർ അലങ്കരിക്കപ്പെടുമാറാകട്ടെ. ഇവരുടെ അന്യോന്യബന്ധവും ചേർച്ചയും തൻ്റെ പ്രീതിക്കും യോഗ്യമായ വിധത്തിലുള്ളതായ സ്വഭാവ വളർച്ചയ്ക്ക് ഉതുവാൻ ദൈവമായ കർത്താവ് സംഗതിയാക്കട്ടെ. സകല കപട സ്നേഹത്തെയും ഇവരിൽ നിന്ന് നീക്കിക്കളയുകയും അന്യോന്യം സ്നേഹിപ്പാനും സ്നേഹാഗ്നി കൊണ്ട് ഇവരുടെ ഹൃദയങ്ങളെ ഉജ്ജ്വലിപ്പിക്കുകയും ചെയ്യട്ടെ. അക്ഷയമായ സൗന്ദര്യം കൊണ്ട് ഇവരെ അലങ്കരിക്കുമാറാകട്ടെ. സുരഭിലങ്ങളായ ശൂശാന പുഷ്പങ്ങളെക്കാൾ സൗരഭ്യമേറിയ പരിപാകതയാൽ ഇവരുടെ മനസ്സാക്ഷി നയിക്കുവാൻ സംഗതിയാക്കട്ടെ. മനുഷ്യവർഗത്തെ വിദ്വേഷിക്കുന്ന സുയാലുകളായ ദുഷ്ടമനുഷ്യരുടെ കൈകളിൽ നിന്ന് ദൈവം ഇവരെ സംരക്ഷിച്ചു കൊള്ളുമാറാകട്ടെ. പരിപാവനമായ വിവാഹത്തിന് നിർമ്മല മാർഗത്തെ വഷളാക്കുന്ന ദുഷ്ടാത്മാക്കളിൽ നിന്ന് ഇവരെ കാത്തുകൊള്ളുകയും ചെയ്യട്ടെ. കർത്താവ് തൻ്റെ സന്നിധിയിൽ നിന്ന് നല്ല കാലങ്ങളും അനുഗ്രഹങ്ങളും അനുഗ്രഹ സമ്പൂർണമായ സമ്മത്സരങ്ങളും ഇവർക്ക് നൽകുമാറാകട്ടെ. ദൈവമായ കർത്താവേ, തൻ്റെ മഹിമയുടെ മുമ്പാകെ നിൽക്കുന്നതായ ബലഹീനരും ഭാവികളുമാകുന്ന ദാസരാകുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകളെ കേൾക്കണമേ. ഇവർക്ക് അനുഗ്രഹീത സന്താനങ്ങളെയും സൗഭാഗ്യകാലങ്ങളെയും നൽകണമേ. സൽപ്രവൃത്തികളാകുന്ന സമ്പാദ്യം ഇവർക്ക് വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകണമേ. നിന്നിലുള്ളതായ സത്യവിശ്വാസത്തിൽ ഇവരെ സ്ഥിരപ്പെടുത്തുകയും ചെയ്യണമേ. അതിൽ തന്നെ സദാസ്ഥിതി ചെയ്യുവാനും ഇവരുടെ മക്കൾക്കും അതിനെ അവകാശമായി നൽകുവാനും കൃപ ചെയ്യണമേ. ഈ വിരുന്നിനായി ഒരുങ്ങി വന്നിരിക്കുന്നവർക്ക് നിന്റെ കരുണകളും അനുഗ്രഹങ്ങളും സമൃദ്ധിയായി നൽകണമേ. നിന്റെ വിജയശ്ലീപായാൽ ഈ മണവാളനെയും മണവാട്ടിയെയും കാത്തുകൊള്ളണമേ. പിതാവും പുത്രനും പരിശുദ്ധരൂഹായുമായുള്ളവേ, ഞങ്ങളെല്ലാവരുടെ മേൽ നിന്റെ കരുണകൾ വർഷിക്കുകയും ചെയ്യണമേ. സഭയാം തിരുസഭയാമീ അത്യുന്നതനുടെ മാണവാട്ടി പാവന സഭശുന്നീടുന്നു ഇൻവരനീവ ഞാനന്യ വന്ദിക്കുന്നീ വന്നിന്നി വീട്ടൊരു മണവാളൻ തന്നെ പ്രിയനെ സത്വരമുന്നതി ഞാൻ പൂണ്ടു സൃഷ്ടികളതിലതിശയമാണു മഹിമയണിഞ്ഞോ നീതീകരിക്കപ്പെട്ട ഈ സാക്ഷ്യത്തിനായി ഒരുങ്ങി വന്നിരിക്കുന്ന വിശ്വാസികളെ, നിങ്ങളുടെ ബുദ്ധിമുട്ടിന് 30, 60, 100 ഇരട്ടിയായി അവിടുന്ന് പ്രതിഫലം നൽകുമാറാകട്ടെ. എപ്പോഴും നിങ്ങൾക്ക് നന്മകൾ നൽകുമാറാകട്ടെ. നമ്മുടെ കർത്താവിൻ്റെ ശ്ലീബ രാവും പകലും നിങ്ങളോടുകൂടെ സ്ഥിതി ചെയ്ത് ദുഷ്ടനിൽ നിന്നും അവൻ്റെ സൈന്യങ്ങളിൽ നിന്നും നിങ്ങളെ കാത്തുകൊള്ളുകയും ചെയ്യട്ടെ. ആമേൻ.
ഏതാനും നിമിഷങ്ങൾ നിങ്ങൾ കൂടിയിരിക്കും. വന്ദിരായ വൈദിക സഹോദരങ്ങളെ, കർത്താവിൽ വാത്സല്യമുള്ളവരെ, സ്നേഹമുള്ള വധൂവരന്മാരെ, വളരെ അനുഗ്രഹീതമായ ഒരു ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മളൊക്കെ. ഓർത്തഡോക്സ് സഭയുടെ വിവാഹ കൂദാശ ക്രമമനുസരിച്ച് രണ്ട് ഭാഗങ്ങൾ ഇതിനുണ്ട്. അതിൽ ആദ്യത്തേത് മോതിരം വാഴ്വിൻ്റെ ശുശ്രൂഷയും രണ്ടാമത്തേത് കിരീടം വാഴ്വിൻ്റെ ശുശ്രൂഷയുമാണ്. അതിൽ മോതിരം വാഴ്വിൻ്റെ ശുശ്രൂഷയാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. മണവാളനും മണവാട്ടിക്കും പരിശുദ്ധ സഭ അവരുടെ വിവാഹ നിശ്ചയത്തിൻ്റെ ഉറപ്പിൻ്റെ അടയാളമായി പരിശുദ്ധ സഭ അവർക്ക് മോതിരങ്ങൾ അണിയിച്ചിരിക്കുകയാണ്. എന്തിനാണ് സഭ അല്ലെങ്കിൽ ഈ കാർമ്മികനായ മെത്രാശനോ അച്ഛന്മാരോ ഒക്കെ ഈ മണവാളൻ്റെയും മണവാട്ടിയുടെയും കൈവരിൽ മോതിരം അണിയിക്കുന്നത്? അവരന്യോന്യം ഇത് അണിയിക്കേണ്ടതല്ലേ എന്ന വളരെ യുക്തിസഹജമായ ഒരു ചോദ്യം നമ്മുടെ മനസ്സിലുണ്ടായേക്കാം. അങ്ങനെയുള്ള രീതികൾ മറ്റു പല സഭകളിലുമുണ്ട്. പക്ഷേ ഓർത്തഡോക്സ് സഭയുടെ വിവാഹത്തെക്കുറിച്ചുള്ള ദൈവശാസ്ത്രത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ചിന്ത അതിലുണ്ട്. ഇപ്പോഴീ ഗായകസംഘം പാടിയ പാട്ടിലെ ഒരു സ്റ്റാൻസായിൽ അവസാനം പാടും തൊട്ട് മുമ്പുള്ള സ്റ്റാൻസായിൽ പാടിയത് വിരലിന്മേൽ മെയ് രക്തങ്ങൾ അണിയിച്ചു എന്നാണ്. അതായത് അതിന് മുമ്പ് ചൊല്ലിയ പ്രാർത്ഥനയിൽ, ബിജുവച്ചൻ വായിച്ച പ്രാർത്ഥനയിൽ പറയുന്നുണ്ട്, വിജാതീയ പുത്രിയെ തനിക്ക് വിവാഹം നിശ്ചയിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് തൻ്റെ ശരീരരക്തങ്ങൾ അവൾക്ക് മോതിരമായിട്ട് നൽകുകയും ചെയ്തു. ഈ മോതിരം നൽകുക എന്നുള്ള ഒരു ശൈലി എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക മതങ്ങളിലും സംസ്കാരങ്ങളിലും നിലനിൽക്കുന്ന ഒരു പതിവാണ്. ഉറപ്പിൻ്റെ ഉടമ്പടിയുടെ അടയാളമാണ് മോതിരം. ഒരു കാര്യം അത് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു, അതിൻ്റെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിശ്വസ്തത പ്രൂവ് ചെയ്യുന്നത് മോതിരം കൊണ്ടാണ്. നമുക്ക് നമ്മുടെ നാട്ടിലെ ഭാരതത്തിലെ തന്നെ കാളിദാസൻ്റെ ശകുന്തളം വായിച്ചിട്ടുള്ളവരും പഠിച്ചിട്ടുള്ളവരും കഥ അറിയാവുന്നവർക്കൊക്കെ അറിയാം. ശകുന്തളയ്ക്ക് വനത്തിൽ വെച്ച് ദുഷ്യന്ത മഹാരാജാവ് മുദ്രമോതിരമാണ് കൊടുത്തത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം കൊട്ടാരത്തിൽ ചെന്നപ്പോൾ ഈ മോതിരം കാണിച്ചപ്പോഴാണ് അടയാളം അത് സംഗതി സത്യമാണെന്ന് മനസ്സിലായത്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഇതുപോലൊരു സംഭവമുണ്ട്. വഴിയോരത്തിരുന്ന നഗരവാതിൽക്കൽ കാത്തിരുന്ന താമാർ അവളുടെ അടുക്കിലേക്ക് അവളുടെ അമ്മായപ്പൻ യൂത ചെല്ലുന്നതും യൂത അവളോട് ഇടപെടുന്നതും അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ സ്വന്തം ദേശത്തേക്ക് പോവുകയാണ്, നിനക്ക് ഞാൻ ധാരാളം ആടുമാടുകളെയൊക്കെ കൊടുത്തു വിടാം എന്നൊല്ലി നല്ല വാക്ക് പറഞ്ഞപ്പോൾ അവൾ ചോദിച്ചു, യജമാനനെ അടയാളമായിട്ട് എന്താ എനിക്ക് തരാൻ, നിനക്ക് എന്തു വേണം? അങ്ങയുടെ മോതിരം എനിക്ക് തരണം. അങ്ങനെ യൂതായുടെ ഈ പാട്ടിലുമുണ്ട്, വടി മോതിരം ഇവയാൽ താമാർ വിജയം നേടി എന്നൊരു സ്റ്റാൻസ പാട്ടിലുണ്ട്. അപ്പോൾ അവിടെ യൂതായുടെ പക്കൽ നിന്ന് യൂതായുടെ മുദ്രമോതിരം താമാർ വാങ്ങിക്കുകയും പിന്നീട് ഈ യുവതി ഗർഭവതിയായപ്പോൾ അതാര് മുഖാന്തരമാണ് എന്നുള്ളത് തെളിവായിട്ട് കൊടുത്തത് ആ മുദ്രമോതിരം. അപ്പോൾ എനിക്ക് തോന്നുന്നത് എല്ലാ കൾച്ചറൽ റിലീജിയസ് പശ്ചാത്തലങ്ങളിലും ഈ മോതിരം അടയാളമായിട്ട് ഉറപ്പിൻ്റെ അടയാളമായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് വിവാഹകൂദാശയിൽ ഈ മണവാളനും മണവാട്ടിയും പരിശുദ്ധ സഭയുടെ മക്കളാണ്. അതുകൊണ്ട് ഈ വിവാഹം ഉറപ്പിക്കുന്നത് അവർ രണ്ടുപേരും അന്യോന്യമല്ല, മറിച്ച് അവരുടെ ഭവനക്കാരുമല്ല. എന്നാലോ അത് നിശ്ചയിച്ചുറപ്പിക്കുന്നത് പരിശുദ്ധ സഭയാണ്. വിജാതീയ പുത്രിയെ, വിജാതീയക്കാരായ ആളുകളെ തൻ്റെ മണവാട്ടിയായിട്ട് കർത്താവ് സ്വീകരിച്ചപ്പോൾ അവൾക്ക് വാഗ്ദത്തമായിട്ട് നൽകിയത് തൻ്റെ ശരീരരക്തങ്ങളാണ്. നമ്മൾ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്, എൻ്റെ ശരീരം ഭക്ഷിക്കുന്നവൻ എൻ്റെ രക്തം കുടിക്കുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും, ഒടുക്കത്തെ നാളിൽ ഞാൻ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. അപ്പോൾ കർത്താവിൻ്റെ ശരീരരക്തങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഉടമ്പടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏറ്റവും വലിയ ധൈര്യത്തിൻ്റെ അടയാളമെന്ന് പറയുന്നത്. പിതാക്കന്മാരതിനെ വ്യാഖ്യാനിക്കുന്നത് വിജാതീയ പുത്രിയെയും തനിക്ക് മണവാട്ടിയായിട്ട് സ്വീകരിച്ചപ്പോൾ വിരലിന്മേൽ മോതിരമായിട്ട് നൽകിയത് സ്വർണ്ണാഭരണമല്ല,
മറിച്ച് തൻ്റെ ശരീരരക്തങ്ങളാകുന്നുവെന്നാണ്. അത് പ്രാർത്ഥനയിലും ഗീതത്തിലും നമ്മൾ കേട്ട സംഗതിയാണ്. അതുകൊണ്ടാണ് ഈ കൂദാശയിൽ, വിവാഹ കൂദാശയിൽ മോതിരം വാഴുവിൻ്റെ സമയത്ത് സഭയുടെ സഭയുടെ പ്രതിനിധിയായ പട്ടക്കാരൻ കാർമ്മികൻ മണവാളനെയും മണവാട്ടിയും മോതിരമണിയിക്കുന്നത്. ഇതിൽ നിന്ന് നമ്മൾ, നിങ്ങൾ രണ്ടുപേരും, ലിജോയും റോസ്ബെല്ലും, അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത, നിങ്ങളെ ഇരുവരെയും കൂട്ടിച്ചേർത്ത് കർത്താവ് ഒരു കുടുംബമായിട്ട് അയക്കുമ്പോൾ നിങ്ങളുടെ വിവാഹത്തിൻ്റെ നിശ്ചയവും ഉറപ്പും അത് കേവലം നിങ്ങൾ ധരിച്ചിരിക്കുന്ന ആഭരണങ്ങൾ കൊണ്ടല്ല, മറിച്ച് യേശു ക്രിസ്തുവിൻ്റെ, നമ്മുടെ രക്ഷകൻ കർത്താവായ യേശു മിശിഹായുടെ ശരീരരക്തങ്ങൾ അനുഭവിക്കുന്നതിലൂടെയാണ് കുടുംബജീവിതത്തിൻ്റെ സ്ഥിരതയും ഉറപ്പും നിൽക്കുന്നത്. അതുകൊണ്ടാണ് സാധാരണ പറയാറുണ്ട്, മാൻ ഈസ് എ യൂക്കറിസ്റ്റിക് ബീയിങ്, മനുഷ്യൻ കുർബാന കേന്ദ്രീകൃതനായ ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ദ ബീയിങ് ഓഫ് ഹ്യൂമൻ ഈസ് റൂട്ട് ഡീപ്ലി റൂട്ടഡ് ഇൻ ഹോളി കുർബാന, ഹോളി യൂക്കറിസ്റ്റ്. അതുകൊണ്ട് ഓർക്കുക, വിവാഹ ജീവിതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സ്ഥിരതയ്ക്കും സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും അത്യാവശ്യം വേണ്ടിയിരിക്കുന്നത് കഴിവുള്ളിടത്തോളം കർത്താവിൻ്റെ ശരീരരക്തങ്ങളാകുന്ന വിശുദ്ധ കുർബാനയിൽ പങ്കാളികളാകാനായിട്ട് ശ്രമിക്കുക എന്നതാണ്. വിവാഹ ജീവിതം തുടങ്ങുന്ന അല്ലെങ്കിൽ അത് നയിക്കുന്ന ആളുകൾ വിശുദ്ധ കുർബാനയുടെ അനുഭവത്തിൽ നിന്ന് മാറും അകലും തോറും നിങ്ങളുടെ ബന്ധവും അകലുകയാണെന്ന് ഓർക്കണം. കാരണം വിരലിന്മേൽ മോതിരമായി അണിയിച്ചിരിക്കുന്നത് അവൻ്റെ ശരീര രക്തങ്ങളാണ്. അതുകൊണ്ട് അർത്ഥവത്തായ ഒരു കുടുംബജീവിതം എന്ന് പറയുന്നത് വിശുദ്ധ ആരാധനയിൽ, ദിവ്യകാരുണ്യമായ വിശുദ്ധ കുർബാനയിൽ കേന്ദ്രീകൃതമാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടാകണം. അതുപോലെ രണ്ടാമത് ഈ അച്ഛൻ വായിച്ച പ്രാർത്ഥനയിലെ ഒരു വാക്യം ഇങ്ങനെയാണ്: മഹത്വമേറിയ ശൂശാന പുഷ്പങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള പരിഭാഗതയാൽ ദൈവം തമ്പുരാൻ നിങ്ങളെ അലങ്കരിക്കട്ടെ. മണവാട്ടി അലങ്കാരത്തിനായിട്ട് അതിനനുസരിച്ചുള്ള ഡ്രസ്സ് ധരിച്ചിട്ടുണ്ട്, കയ്യിൽ ബൊക്കെയുണ്ട്. മണവാളനും അതനുസരിച്ച് വന്നിരിക്കുന്നവരെല്ലാവരും നല്ല അലങ്കാര വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ്, തോഴിമാരായിട്ടിരിക്കുന്ന കുട്ടികളൊക്കെ അങ്ങനെ തന്നെയാണ്. പക്ഷേ പിതാക്കന്മാർ പ്രാർത്ഥനയിൽ പറയുന്നത് സൗരഭ്യമേറിയ ശൂശാന പുഷ്പങ്ങൾ, പാലസ്തീനിൽ ഏറ്റവും സുഗന്ധം പരത്തുന്ന പൂക്കൾ ശൂശാന പുഷ്പങ്ങളാണ്, അതിലും സൗരഭ്യമേറിയ പരിഭാഗതയാൽ ദൈവം തമ്പുരാൻ നിങ്ങളെ അലങ്കരിക്കട്ടെ എന്നാണ്. അതായത് വിവാഹ ജീവിതത്തിൽ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അല്ലെങ്കിൽ ദമ്പതിമാരുടെ സൗന്ദര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ബാഹ്യമായ വസ്ത്രങ്ങളോ ജോലിയോ പണമോ കുടുംബബന്ധമോ മറ്റ് സോഷ്യൽ സ്റ്റാറ്റസോ ഒന്നുമല്ല, മറിച്ച് നിങ്ങളുടെ കുടുംബത്തിൻ്റെ സൗന്ദര്യം, ബന്ധത്തിൻ്റെ സൗന്ദര്യം, നിങ്ങൾ അന്യോന്യം പുലർത്തുന്ന പരിപാകതയാണ്. പരിപാകത എന്ന് പറഞ്ഞാൽ എന്താ? പാകത എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, മെച്യൂരിറ്റി എന്ന് സാധാരണ ഇംഗ്ലീഷിൽ പക്വത എന്നൊക്കെ പറയുമല്ലോ. ഈ പക്വത അല്ലെങ്കിൽ പാകതയ്ക്ക് പ്രിഫിക്സായിട്ട് പരി എന്നൊരു പദം കൂടെ വരുമ്പോൾ പക്വതയുടെ സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലേക്ക് മാറുകയാണ്. എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും ഇമാജിൻ ചെയ്യാനൊക്കാത്ത പക്വത വേണമെന്നാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ കുറഞ്ഞു പോകുന്നത് തന്നെയല്ലേ? പല കുടുംബ ബന്ധങ്ങളിലും അസ്വസ്ഥതകളും അസ്വാരസ്യങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ കേൾക്കുന്ന ഒരു പദമുണ്ട്, ഞാൻ പറയുന്നൊന്നും എൻ്റെ അച്ഛാ അവൾക്ക് മനസ്സിലാവുന്നില്ല. ആ സ്ത്രീ പറയും, ഞാൻ പറയുന്നൊന്നും അങ്ങേർക്കും മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്താ കാരണം? രണ്ടുപേരും രണ്ട് ഭാഷയിലാണോ പറഞ്ഞേ? ഒരാൾ തമിഴും ഒരാൾ തെലുങ്കുമാണോ പറഞ്ഞത്? അല്ല. അപ്പോൾ ലിറ്ററൽ വെർബൽ ലാംഗ്വേജ് അല്ല, മറിച്ച് ദർ ഇസ് അനദർ ലാംഗ്വേജ്, ദാറ്റ് ഈസ് ലാംഗ്വേജ് ഓഫ് ദ ഹാർട്ട്, ഹൃദയത്തിൻ്റെ ഭാഷ. ആ ഹൃദയത്തിൻ്റെ ഭാഷ തിരിച്ചറിയണമെങ്കിൽ വേണ്ട ക്വാളിറ്റിയാണ് പരിപാകത. പക്വമായിട്ട് ശാന്തമായി എന്താണ് ഭാര്യ പറയുന്നത് അത് കേൾക്കാനുള്ള ഒരു ശാന്തത, ഒരു പക്വത കാണിക്കുക. തിരിച്ചു അതുപോലെ തന്നെ അങ്ങനെ ഒരു പക്വത കൊണ്ട് ജീവിതത്തെ അലങ്കരിക്കാനാണ് പിതാക്കന്മാർ ഈ പ്രാർത്ഥനയിലൂടെ പറയുന്നത്. അല്ലാതെ സൗരഭ്യമേറിയ ശുശാന പുഷ്പങ്ങൾ കൊണ്ട് നിങ്ങളെ അലങ്കരിച്ചാലും ലോകത്ത് കിട്ടാവുന്നതിലേക്കും വലിയ ആഭരണങ്ങൾ ധരിച്ചാലും പക്വത നിങ്ങൾക്കില്ലെങ്കിൽ
നിങ്ങളുടെ ജീവിതത്തിന് സൗരഭ്യമുണ്ടാവുകയില്ല. അതുകൊണ്ട് ജീവിതത്തിൻ്റെ സൗരഭ്യം അണിയുന്ന ആഭരണങ്ങളിലോ മറ്റ് സാമൂഹിക സാമ്പത്തിക സ്രോതസ്സുകളിലോ അല്ല, മറിച്ച് ഓരോരുത്തർക്കും ഭാര്യയ്ക്കും ഭർത്താവിനും ഉണ്ടാകേണ്ട പരിശുദ്ധവും പരിപാകത എന്നുള്ളതിന് പരി എന്ന പ്രിഫിക്സ് വരുമ്പോൾ പരിശുദ്ധം എന്നൊരു അർത്ഥം കൂടെയുണ്ട്. പരിശുദ്ധമായ പക്വത, അല്ലെങ്കിൽ പക്വതയുടെ ഏറ്റവും ഹയർ ലെവൽ, അങ്ങനെയൊരു പക്വത നേടിയെടുക്കാൻ സാധിച്ചാൽ പിന്നെ ജീവിതത്തിലുണ്ടാകുന്ന എല്ലാവരുടെയും ജീവിതങ്ങളിൽ ചെറുതും വലുതുമായിട്ടുള്ള തെറ്റിദ്ധാരണകളും ഒക്കെ ഉണ്ടാവും. നമ്മളൊക്കെ സാധാരണ മനുഷ്യരാണ്, അതുകൊണ്ട് അതുണ്ടാകുകയില്ലെന്ന് പറയാനൊക്കെയില്ല, ന്യായമായിട്ടുണ്ടാകും. പക്ഷേ അതിനെ കൈകാര്യം ചെയ്യുന്നിടത്ത് നമുക്ക് വേണ്ടിയിരിക്കുന്ന ടൂളാണ് ഈ പക്വത, പരിപാകത എന്ന് പറയുന്നത്. ആ പരിപാകതയുടെ ഹൃദയം കൊണ്ട്, നയനങ്ങൾ കൊണ്ട് നോക്കുകയും പരിപാകതയുടെ ഹൃദയം കൊണ്ട് ഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് അവൾക്ക് മനസ്സിലാകുന്നില്ല എന്നൊരു ചിന്തയേ ഉണ്ടാകുകയില്ല. കാരണം എന്താണ്? അതിന് വേണ്ട ഒരു ലാംഗ്വേജ് നിങ്ങൾ നേടിക്കഴിയും. അതാണ് ഹൃദയത്തിൻ്റെ ഭാഷ. ഒരു ചിന്തയോട് പറഞ്ഞ് നിർത്തുകയാണ്. ഇത് കഴിഞ്ഞു അടുത്ത ശുശ്രൂഷ എന്ന് പറയുന്നത് കിരീടം വാഴുവിൻ്റെ ശുശ്രൂഷയാണ്. അത് ഇത്രയേ ഉള്ളൂ, ഒരു സ്വർണ്ണ കുരിശ് ഉള്ള ഒരു മാല കിരീടം പോലെ വാഴ്ത്തി ഇരുവരെയും അണിയിക്കുന്നതാണ്. ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ശുശ്രൂഷയാണ്. എന്തുകൊണ്ടാണ് ഈ കിരീടമായിട്ട് നമ്മൾ, നമുക്കൊരു നല്ല സ്വർണ്ണ കിരീടം തന്നെ പള്ളിയിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞാൽ ഇക്കാലത്ത് മണവെള്ളം മണവാട്ടിയൊക്കെ കൊണ്ടുവരും. ആ കിരീടം വേണേൽ വാഴ്ത്തി തലയിലോട്ട് വയ്ക്കാം. പക്ഷേ നമ്മളങ്ങനെ ഒരു കിരീടം ഉണ്ടാക്കുന്നില്ലല്ലോ. നമ്മൾ ചെയ്യുന്നത് ഈ കുരിശ് തൂക്കിയിരിക്കുന്നൊരു മാല വാഴ്ത്തിയിടുകയാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാമോ? അർത്ഥവത്തായതും ആഴമുള്ളതുമായ ബന്ധങ്ങൾ രൂപം കൊള്ളുന്നത് കുരിശിൻ്റെ ചുവട്ടിലാണ്. ഞാനൊരു ഉദാഹരണം പറയാം. കാൽമുറിയിൽ, ക്രൂശിൽ നമ്മുടെ കർത്താവ് കിടക്കുക. ആ സമയത്ത് അവൻ താഴേക്ക് നോക്കിയപ്പോൾ അവൻ്റെ അമ്മ വളരെ വേദനയോടെ ദുഃഖിച്ച് നിലവിളിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്നു. ഈ ഒരു മകനേ ഉള്ളൂ, വേറെ എവിടെ പോകുമെന്നൊരു ആശങ്ക ആ കന്യ അമ്മയ്ക്ക് ഉണ്ടായി കാണണം, പരിശുദ്ധ മാതാവിനുണ്ടായി കാണണം. അതേ നേരത്ത് തന്നെ ആ കുരിശിൻ്റെ ചുവട്ടിൽ അവനേറെ സ്നേഹിക്കുന്ന, അവനെ സ്നേഹിക്കുന്ന യോഹന്നാൻ ഇരിക്കുന്നുണ്ട്. ഉടനെ കർത്താവ് പറഞ്ഞു, സ്ത്രീയെ ഇതാ നിൻ്റെ മകൻ. യോഹന്നാനോട് പറഞ്ഞു, യോഹന്നാനെ ഇതാ നിൻ്റെ അമ്മ. സുശേഷർ എഴുതിയിരിക്കുന്നത് അന്നു മുതൽ അവൻ അവളെ തൻ്റെ ഭവനത്തിൽ ചേർത്തു എന്നാണ്. പരിശുദ്ധ മാതാവ് മരിക്കുന്നതുവരെ യോഹന്നാൻ്റെ സംരക്ഷണയിലായിരുന്നു. കാരണമെന്താണ്? അത് കുരിശിൻ്റെ ചുവട്ടിൽ ഉടലെടുത്ത ബന്ധമാണ്. ബന്ധങ്ങൾ അർത്ഥവത്താവുന്നത് കുരിശിൻ്റെ ചുവട്ടിൽ അത് രൂപം കൊള്ളുമ്പോഴാണ്. അപ്പോൾ നിങ്ങളുടെ ശിരസിൻ്റെ മുകളിൽ കുരിശ് ആഘോഷിക്കുമ്പോൾ ആ കുരിശിൻ്റെ ചുവട്ടിൽ ബന്ധം ഉടലെടുക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ശുശ്രൂഷ നിർവഹിക്കുന്നത്. തന്നെയല്ല, ഇനി നിങ്ങൾ ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങുമ്പോഴും ഇതുപോലെ ദൈനംദിന ജീവിതത്തിൽ കുരിശിന് തുല്യമായ അനുഭവങ്ങളുണ്ടാകാം. വളരെ വേദനാജനകമായ സന്ദർഭങ്ങളോ അങ്ങനെയൊന്നും നിങ്ങൾക്കുണ്ടാവാതിരിക്കട്ടെ. എങ്കിലും മാനുഷികമായ ബുദ്ധിമുട്ടുകളും കഷ്ടതകളും ദുഃഖവും വേദനയും ഒക്കെ ഉണ്ടാവും. അപ്പോഴൊക്കെ ഓർക്കണം, ഈ കുരിശിൻ്റെ ചുവട്ടിൽ എൻ്റെ ബന്ധം, ഞങ്ങളുടെ ബന്ധം കൂടുതൽ ശക്തിപ്പെടണം. അതുകൊണ്ട് അർത്ഥവത്തായ ബന്ധങ്ങൾ ഉടലെടുക്കുന്നത് ക്രൂശിൻ്റെ ചുവട്ടിലാണെന്നുള്ള ധാരണയും വെച്ച് പുലർത്തുക. ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ഈ മണവാളനും ലിജോയ്ക്കും റോസ്ബെല്ലിനും വേണ്ടിയാണ് ഞാനിത് പറഞ്ഞതെങ്കിലും ഇവിടെ ഇരിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷവും വിവാഹിതരാണെന്ന് എനിക്കറിയാം. നിങ്ങളും നിങ്ങളുടെ ലൈഫിനെ ഒന്ന് റീതിങ്ക് ചെയ്യണം, ഒന്ന് ഇവാലുവേറ്റ് ചെയ്യണം. ഈ പറയുന്നതൊക്കെ കാര്യമുള്ളതാണോ? നമ്മുടെ വിവാഹത്തിൻ്റെ ശ്രേഷ്ഠത നമുക്ക് നമ്മുടെ കർത്താവ് നൽകിയിരിക്കുന്ന അവൻ്റെ ശരീര രക്തങ്ങളാണ്. അതുകൊണ്ട് വിശുദ്ധ കുർബാനയിലൂന്നിയ ഒരു കുടുംബജീവിതം നയിക്കുമ്പോൾ അതിൻ്റെ ഉറപ്പ് കൂടുതൽ ദൃഢമാകും. അതുപോലെ തന്നെ സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിൽ നിങ്ങൾക്ക് എത്രമാത്രം മികവുണ്ടെങ്കിലും അതിൻ്റെ സൗന്ദര്യവും സൗരഭ്യവും യഥാർത്ഥത്തിൽ നിങ്ങളുടെ പക്വതയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. പക്വതയുള്ളിടത്ത് ഹൃദയഭാഷ മനസ്സിലാകും. മൂന്നാമത്, ജീവിതത്തിലെ ക്രൂശിൻ്റെ എല്ലാ അനുഭവങ്ങളെയും വിവാഹ ജീവിതത്തിൻ്റെ സ്ഥിരതയ്ക്കുള്ള പുതിയ സാധ്യതയായി കാണണം. കാരണം കുരിശിൻ്റെ ചുവട്ടിലാണ് ബന്ധം അർത്ഥവത്തായിട്ട് രൂപം കൊള്ളുന്നത്.
ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ ശുശ്രൂഷയ്ക്കായിട്ട് ഒരുങ്ങാം. അനശ്വരമായ വിരുന്നിനും അഴിവില്ലാത്ത മണവറയ്ക്കും ഞങ്ങളെ യോഗ്യരാക്കണമേ. ആ വിരുന്നിലേക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്ന അതിഥികളോടുകൂടെ നിന്റെ നിത്യമായ സന്തോഷത്തിലേക്ക് ഞങ്ങളെയും ക്ഷണിക്കണമേ. അവരുടെ കൂട്ടത്തിനിടയിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുമാറാകണമേ. ഓശോ വബുക്കൂല സുബാൽമേ ആദിമുനിവിജ്ഞരെ വാഴ്ത്തിയ ദൈവം തൻ ൗവയുടാദാമിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹു കൃപയാ ദൈവം തൻ ബഹു കൃപയാ യാക്കോബിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹു കൃപയാ പരസ്പരം ബന്ധിതരായിരിക്കുന്ന ഈ ദാസരെ നിന്റെ നൽവരങ്ങളുടെ ശിരത്താൽ ശ്രേഷ്ഠരാക്കുകയും നിന്റെ ദാനങ്ങളാൽ സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ. നിന്റെ ദിവ്യകൽപ്പനയിൽ നിന്നുള്ള ആർന്നു കൊണ്ട് ഇവരെ നിറയ്ക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ, സന്തോഷ ഉല്ലാസങ്ങളോടുകൂടി ഇവർ നിനക്ക് സ്തുതി പാടുകയും തിരുസന്നിധിയിൽ ആഹ്ലാദിക്കുകയും ചെയ്യുമാറാകണമേ. ബാർഗുമോർ ഹോഷോ വബുകുല സുബാലവൽ മീ ബുറിയ ബുഹൈലക്കു നെഹദേ മൽക്കോ ആരേ ലൂയ്യവു ഹാലേ ലൂയ്യ വബുഫുറുക്കോ നൊക്കുദൂസ് റൗർബോയി സഭയേ നിൻ കാന്തൻ സ്ഥാപിച്ച
പരിശോധിക്കുവാനോ ആരാഞ്ഞറിയുവാനോ കഴിവില്ല എന്നിരിക്കുന്നവനും അധികാരികൾക്ക് കിരീടം നിർമ്മിക്കുന്നവനും തന്നാൽ അഴിക്കപ്പെടുന്നതെല്ലാം അഴിക്കപ്പെട്ടും ബന്ധിക്കപ്പെടുന്ന സകലതും ബന്ധിതമായും ഇരിക്കുന്നവനും തൻ്റെ ബലവത്തത്തിൻ്റെ മഹിമയ്ക്കായി മണവാളന്മാർക്കും മണവാട്ടികൾക്കും സന്തോഷ കിരീടങ്ങളെ പ്രദാനം ചെയ്യുന്നതിനുമായ കർത്താവിൻ്റെ സ്തുതി. അവിടുത്തെ ദാസരുടെ കിരീടങ്ങൾ ആശീർവദിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളും നേരങ്ങളിലും കാലങ്ങളിലും അടിയങ്ങളിലായി സോടുകൂടിയിരിക്കുന്ന ദിവസങ്ങളൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും തനിക്ക് യോഗ്യമാകുന്നു. സകല സ്വർഗീയ സേനകളും ഭയന്ന് പറിച്ചുകൊണ്ട് മഹത്വപ്പെടുത്തുകയും മഹോന്നതങ്ങളിൽ അഗ്നിമയന്മാരുടെ കൂട്ടങ്ങളിൽ തൻ്റെ ശേഷങ്ങളിൽ പരിഭ്രമിച്ച് ചഞ്ചലപ്പെടുകയും ചെയ്യുന്ന ദൈവമായ കർത്താവേ, അവർണ്യമായ നിൻ്റെ കൃപാപ്രഭാവത്താലും നിസ്സീയമായ നിൻ്റെ ദയാലും നിസ്സാരന്മാരായ ഞങ്ങളുടെ സ്തോത്രങ്ങളിൽ നീ സന്തോഷിക്കുകയും എളിവരും മൺമേരുമായ ഞങ്ങളുടെ ശുശ്രൂഷകളിൽ നീ പ്രീതിപ്പെടുകയും ചെയ്യുന്നു. ഞങ്ങൾക്ക് ആവശ്യമുള്ളവ നിന്നോട് യാചിച്ചുകൊള്ളുവാൻ നീ ഞങ്ങളോട് ആവശ്യപ്പെടുന്നു. കൃപാദാനങ്ങൾ നീ തിടുക്കമുള്ളവനാകുന്നു. ശിക്ഷാർഹന്മാരുള്ള പ്രതികാരത്തിൽ നീ ഉദാസീനതയും ദീർഘക്ഷമയും കാണിക്കുന്നു. കർത്താവേ, എല്ലാ ദേശങ്ങളിലും സഞ്ചരിക്കുന്നവരും നിന്റെ ശ്രേഷ്ഠാധികാരത്തിന് വിധേയരായി വസിക്കുന്നവരുമായ നിന്റെ ദാസരെയും പ്രത്യേകിച്ച് ഇവിടെ സന്നിഹിതരായ നിന്റെ കരുണയുടെ നിഴലും ദൈവന്റെ നിഴലും അഭയം പ്രാപിച്ചിരിക്കുന്ന ഇവരെയും അനുഗ്രഹിക്കുമാറാകണമേ. സകല പ്രവർത്തികളിലും ഉത്തമരായിരിക്കുവാനുള്ളവർക്ക് സ്വസ്ഥതയും രക്ഷയും നൽകി ഇവരെ സന്തോഷിപ്പിക്കുമാറാകണമേ. നിന്റെ സത്യത്തിൽ തന്നെ ചരിക്കുവാൻ തക്കവണ്ണം നിന്റെ പ്രമാണ മാർഗത്തിൽ ഇവരെ കാത്ത നയിച്ചു കൊള്ളുമാറാകണമേ. സ്വർഗരാജ്യത്തിലേക്ക് നയിക്കുന്ന നേർവഴികൾ കൂട്ടി പ്രയാണം ചെയ്യുവാൻ അവർക്ക് കൃപ നൽകണമേ. ആത്മീയ നൽവരങ്ങളിൽ തൽപരരും ആത്മശരീരങ്ങൾക്ക് പ്രയോജനകരമായ ദൈവീയ വ്യാപാരങ്ങൾ ഏർപ്പെട്ട് ലാഭം ഉണ്ടാക്കുന്നവരുമായി തീരുവാൻ അവർക്ക് സംഗതിയാക്കണമേ. കർത്താവേയോ, നിത്യജീവനെ കാംക്ഷിക്കുന്നവരും പാപമരണമുള്ളവരിൽ നിന്ന് വിദൂരസ്ഥരുമായി വർത്തിക്കുമാറാകണമേ. നിന്റെ പരിശുദ്ധയുടെ ഭാഗത്തേക്ക് അടുത്തു വരുവാനും ശപിക്കപ്പെട്ടവനായ സാത്താൻ്റെ ദാസത്തിൽ നിന്ന് ഓടി രക്ഷപ്പെടുവാനും തക്കവണ്ണം ഇവരുടെ ഹൃദയങ്ങളെ സംയോജിപ്പിച്ചു കൊള്ളണമേ. ഞങ്ങളെയും ഇവരെയും നിന്റെ ആത്മീയ മന്ദിരത്തോപ്പിൽ നീതി പ്രവർത്തിക്കുന്ന വേലക്കാരും നിന്നോടുള്ള ഭക്തിയിലും നിന്റെ കൽപ്പനകളുടെ ആചരണത്തിലും തീഷ്ണതയുള്ളവരുമായി ആക്കി തീർക്കുമാറാകണമേ. കർത്താവേ, ഞങ്ങളെ നിന്റെ വിശുദ്ധന്മാരുടെ കൂട്ടങ്ങൾക്ക് സദൃശരും പരസ്പരം സ്നേഹിക്കുന്നവരും ദുഷ്ടനെ വെറുക്കുന്നവരും നിന്റെ ദൈവത്വത്തെ അനുസരിക്കുന്നവരും ശത്രുക്കളെ അനുഗ്രഹിക്കുന്നവരുമായി ആക്കി തീർക്കണമേ. കർത്താവേ, ഞങ്ങൾ നിന്റെ ശ്രേഷ്ഠതയെ ആരാധിക്കുന്നവരും നിന്റെ കർത്തത്തെ പ്രീതിപ്പെടുത്തുന്നവരുമായി തീരുമാറാകണമേ. ദൈവമായ കർത്താവേ, വിശ്വാസികളായ ഞങ്ങളുടെ വാങ്ങിപ്പോരെ ആശ്വസിപ്പിക്കുകയും
സ്വർഗരാജ്യത്തിലുള്ളവരെ ആനന്ദിപ്പിക്കുകയും ചെയ്യണമേ. നീ ഉത്തമനും മനുഷ്യപ്രീതിയുള്ളവനുമാകുന്നുവല്ലോ. നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ രൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. പട്ടണത്തിൽ കല്യാണ വിരുന്നിനായി ക്ഷണിക്കപ്പെടുകയും വെള്ളത്തെ ശ്രേഷ്ഠമായി വീഞ്ഞാക്കി മാറ്റുകയും ചെയ്ത മനുഷ്യസ്നേഹിയും സാക്ഷാൽ സത്യമടവാളനുമായി കർത്താവേ, ഇപ്പോൾ നിന്റെ വിശുദ്ധ ബലിപീഠത്തിന് മുമ്പാകെ തലോനിച്ച് നിൽക്കുന്ന ഈ ദാസരെ ഈ സുഗന്ധവും അംഗീകരിച്ചുകൊണ്ട് അനുഗ്രഹിക്കണമേ. കരുണയും ദൈവവും നിറഞ്ഞതായ നിന്റെ വലതുകൈ ഇവരുടെ മേൽ അവസിപ്പിക്കണമേ. ആത്മീയമായ നിന്റെ മണവറയിൽ ഇവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യണമേ. നിന്നെ സ്നേഹിക്കുകയും നിന്റെ കൽപ്പനകൾ ആചരിക്കുകയും ചെയ്തിട്ടുള്ളവരായ വിശുദ്ധന്മാർക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള വിരുന്നിന് ഞങ്ങളെയും ഇവരെയും യോഗ്യരാക്കുകയും ചെയ്യണമേ. ഞങ്ങളും ഇവരും നിന്റെ വലത്ത് ഭാഗത്ത് നിന്നുകൊണ്ട് നിന്റെ കരുണയെ ദർശിക്കുകയും നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ രൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരയേറ്റുകയും ചെയ്യുമാറാകണമേ. ബർക്കുമോർ ഹോശോ അബ്കൂല ശുബാനവൽ മീ. പരിശുദ്ധനായ പൗലോസ്ലിയ എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ ആഹായി ബർക്കുമോർ അനുഗ്രഹങ്ങളും. അഞ്ചാം അധ്യായം 20 മുതൽ 6 അധ്യായം 3 വരെയുള്ള വാക്യം. നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ നാമത്തിൽ സർവദാ സർവത്തിനും വേണ്ടി പിതാവായ ദൈവത്തെ സ്തുതിക്കുവിൻ. മിശിഹായിലുള്ള സ്നേഹത്താൽ പരസ്പരം കീഴ്പ്പെടുകയും ചെയ്യുവിൻ. സ്ത്രീകളെ, നമ്മുടെ കർത്താവിൻ എന്ന പ്രകാരം നിങ്ങൾ നിങ്ങളുടെ ഭർത്താക്കന്മാരെ അനുസരിപ്പിൻ. എന്തെന്നാൽ മിശിഹ സഭയുടെ തലയും ശരീരത്തിൻ്റെ രക്ഷിതാവുമാകുന്ന പ്രകാരം ഭർത്താവ് ഭാര്യയുടെ തലയാകുന്നു. സഭ മിശിഹായ്ക്ക് കീഴ്പ്പെടുന്ന പ്രകാരം തന്നെ ഭാര്യമാരും അവരവരുടെ ഭർത്താക്കന്മാർക്ക് സകലത്തിലും കീഴ്പ്പെടണം. ഭർത്താക്കന്മാരെ, മിശിഹ തൻ്റെ സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. അവൻ സഭയെ വിശുദ്ധീകരിക്കുന്ന ജലം കൊണ്ട് കഴുകി വഞ്ഞർത്താൽ വെന്മയുള്ളതാക്കി
അതവളെ കറിയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മാതപൂർണിയായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധിയുമായിരിക്കുന്നതിനു വേണ്ടിയാണ്. അതുപോലെ തന്നെ ഭർത്താക്കന്മാർ സ്വന്തം ശരീരങ്ങളെന്ന പോലെ ഭാര്യമാരെ സ്നേഹിക്കേണ്ടതാകുന്നു. എന്തെന്നാൽ തൻ്റെ ഭാര്യയെ സ്നേഹിക്കുന്നവൻ തന്നെ തന്നെയാകുന്നു സ്നേഹിക്കുന്നത്. ആരും ഒരിക്കലും സ്വന്തം ശരീരത്തെ ദ്വേഷിക്കുന്നില്ലല്ലോ, പിന്നെയോ മഷികാസവയ്ക്ക് വേണ്ടി എന്ന പോലെ അതിനെ പോഷിപ്പിക്കുകയും അതിനുവേണ്ടി ഉത്സാഹിക്കുകയും ചെയ്യുന്നു. നാം അവിടുത്തെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. ഇക്കാരണത്താൽ പുരുഷൻ തൻ്റെ പിതാവിനെയും മാതാവിനെയും വിട്ട് തൻ്റെ ഭാര്യയോട് ചേരും, അവരിരുവരും ഏകശരീരമായി തീരുകയും ചെയ്യും. ഇതൊരു വലിയ രഹസ്യമാണ്. ഞാൻ മഷിയായെക്കുറിച്ച് അവിടുത്തെ സഭയും കുറിച്ചുമാകുന്നു പറയുന്നത്. അപ്രകാരം തന്നെ നിങ്ങൾ ഓരോരുത്തരും തന്നെ എന്ന പോലെ തൻ്റെ ഭാര്യയെ സ്നേഹിക്കണം. ഭാര്യയാകട്ടെ സ്വഭർത്താവിനെ ആദരിക്കുകയും വേണം. മക്കളെ, നിങ്ങൾ കർത്താവിനെ ഓർത്ത് മാതാപിതാക്കന്മാരെ അനുസരിപ്പിൻ. എന്തെന്നാലത് നീതിയാകുന്നു. നിനക്ക് നന്മ വരുവാനും നീ ഭൂമിയിൽ ദീർഘായുസ്സോടെ ഇരിപ്പാനുമായിട്ട് നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക എന്നുള്ളത് വാഗ്ദത്വത്തോടു കൂടിയ പ്രഥമ കൽപ്പനയാകുന്നു. ആഹായി പാർക്കുമോ. നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ വിശുദ്ധ എവാഞ്ചേലിയോയിലെ ദൈവത്തിന്റെ ജീവവചന അറിയിപ്പിനെ കേൾക്കണം. നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. അവിടുത്തെ ആത്മാവോട് കൂടെ ദൈവമായ കർത്താവ് ജീവൻ നൽകുന്ന വചനമായ നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ വിശുദ്ധായവൻ ഗേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും ഘോഷിക്കുന്ന പ്രസംഗകനായ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ രക്ഷാസുവിശേഷത്തിൽ നിന്നും കന്നകയിൽ നിന്ന് ജഡം ധരിച്ച ദൈവത്തിൻ്റെ വചനവും നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശു മിശിഹായുടെ മനുഷ്യാവതാര വ്യാപാര നാളുകളിൽ ഇപ്രകാരം ഇവ സംഭവിച്ചു. ഈ വചനങ്ങൾ സംസാരിച്ചു കഴിഞ്ഞ ശേഷം യേശു തമ്പുരാൻ ഗലീലയിൽ നിന്ന് യാത്ര തിരിച്ചു യോർദാന്റെ മറുകരയിൽ യഹൂദന്റെ അതിർത്തിയിൽ എത്തിച്ചേർന്നു. ജനക്കൂട്ടം അദ്ദേഹത്തെ അനുഗമിക്കുകയും അവിടെ വച്ച് അവരെ സുഖപ്പെടുത്തുകയും ചെയ്തു. അനന്തരം പരീക്ഷാർത്ഥം പരീക്ഷന്മാർ അടുത്തിയെന്ന് ഏതൊരു കാരണത്താലെങ്കിലും ഒരുതന് തൻ്റെ ഭാര്യയെ പിരിച്ചുവിടുവാൻ ന്യായമുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം അവരോട് പറഞ്ഞു, ആദിയിൽ സൃഷ്ടികർത്താവ് ആണും പെണ്ണുമായി മനുഷ്യരെ സൃഷ്ടിച്ചുവെന്നും ആയതുകൊണ്ട് പുരുഷൻ തൻ്റെ മാതാവിനെയും പിതാവിനെയും വിട്ട് ഭാര്യയോട് ചേർന്നിരിക്കുകയും അവർ ഇരുവരും ഒരു ശരീരമായി തീരുകയും ചെയ്യുമെന്ന് അവിടുന്ന് പറഞ്ഞുവെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ലയോ? ആകയാൽ അവർ രണ്ടല്ല ഒരു ശരീരമാകുന്നു. അതുകൊണ്ട് ദൈവം കൂട്ടിച്ചേർത്തതിനെ മനുഷ്യൻ വേർപിരിക്കരുത് എന്ന് പറഞ്ഞു. അവർ അദ്ദേഹത്തോട് അങ്ങനെയെങ്കിൽ മോചനപത്രം കൊടുത്ത് അവളെ പിരിച്ചുവിടുവാൻ മോശ കൽപ്പിച്ചിരിക്കുന്നവർ എന്തുകൊണ്ടാകുന്നുവെന്ന് ചോദിച്ചു. അദ്ദേഹം അവരോട് പറഞ്ഞു, മോശ, നിങ്ങളുടെ ഹൃദയകാഠിന്യം മൂലം ഭാര്യമാരെ പിരിച്ചുവിടുവാൻ നിങ്ങളെ അനുവദിച്ചു. എന്നാൽ ആദിയിൽ അങ്ങനെയായിരുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, വ്യഭിചാര കുറ്റം കൊണ്ടല്ലാതെ സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുത്തിയെ പരിഗ്രഹിക്കുന്നവൻ ചെയ്യുന്നത് വ്യഭിചാരമാകുന്നു. ഉപേക്ഷിക്കപ്പെട്ടവളെ പരിഗ്രഹിക്കുന്നവൻ ചെയ്യുന്നതും വ്യഭിചാരം തന്നെയാണ്.
ശിഷ്യന്മാർ അദ്ദേഹത്തോട് ഭാര്യാഭർത്താക്കന്മാരുടെ അന്യോന്യസ്ഥിതി ഈ വിധം കുറ്റകരമെങ്കിൽ വിവാഹം ചെയ്യുന്നത് നല്ലതല്ലോ എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, വരം ലഭിച്ചവനല്ലാതെ എല്ലാവരും ഈ വചനത്തിന് ശക്തരല്ല. എന്തുകൊണ്ടെന്നാൽ തങ്ങളുടെ മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് തന്നെ ഷണ്ണന്മാരായി ജനിച്ചിട്ടുള്ളവരുണ്ട്, മനുഷ്യരാൽ ഷണ്ണന്മാരാക്കപ്പെട്ടിട്ടുള്ളവരുണ്ട്. സ്വർഗരാജ്യ നിമിത്തം തങ്ങളെ തന്നെ ഷണ്ണന്മാരാക്കി തീർത്തിട്ടുള്ളവരുമുണ്ട്. ശക്തനാകുവാൻ കഴിയുന്നവൻ ശക്തനാകട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും സംപ്രീതിയുണ്ടായിരിക്കട്ടെ. നീതി മഹാരവിയാമിന്നേർമലയാം സഭ കണ്ടപ്പോ അമ്പിളി തുല്യം ക്രമമായി നിന്നി അഖിലാധിപന നിൻ പ്രാഗൽഭ്യത്തെ വിധി പോൽ ഭംഗ്യ ഘോഷിച്ചു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധരുടെ നാമത്തിൽ ഈ കിരീടങ്ങളും വിവാഹിക്കപ്പെടുന്ന ശിരസുകളും എന്നേക്കുമായി ആശീർവദിക്കപ്പെട്ട് പൂർണ്ണമാക്കപ്പെട്ടിരിക്കുന്നു. വാനിൽ നിന്നോരു മകുടം കർത്തൻ കയ്യാൽ ഘോഷമിറങ്ങുന്നു. മണവാളനെ ആചാര്യൻ അണിയിക്കും മകുടം രമ്യം. ചാരൻ മാരാ ദമ്പതികൾക്കേടുവ മശിഹാകൃപനാ രചിതം മകുടം പാരം രുചിരം. ശാരാദീശ സത്യമണ ശീഘ്രം സവിധമണങ്ങി ഗണമേ സദനം സന്തോഷി. കിരീടം ധരിപ്പിക്കുകയും അക്ഷയ അലങ്കാരങ്ങളാൽ അലങ്കരിക്കും എതിരായി അജയമായ നിന്നെ ധരിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ. ോയേ
वंशम चोरे हसरे बकली लई कलो सो बगरु അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വർഗീയ മണവാളനായ മെഷിഹ യഥാർത്ഥമായ തൻ്റെ മണവാളത്വത്താൽ നിങ്ങളുടെ മണവാളത്വത്തിന് മുദ്രയിടട്ടെ. മെഷിഹ തൻ്റെ സഭയിൽ എന്ന പോലെ നിങ്ങൾ അന്യോന്യം സന്തോഷിക്കുമാറാവട്ടെ. കരുണയുള്ള വലതുകൈ വന്ന് നിങ്ങളിൽ ആവസിച്ച് എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും നിങ്ങളെ കാത്തുകൊള്ളട്ടെ. സമാധാന ദൂതൻ നിങ്ങളോടുകൂടെ ഇരുന്ന് ആകൽ കർസയുടെ വഞ്ചനയിൽ നിന്നോ നിങ്ങളെ സംരക്ഷിക്കുമാറാകട്ടെ. മരണകരമായ അസൂയിയിൽ നിന്നോ ദൈവം തമ്പുരാൻ നിങ്ങളെ കാത്തുകൊള്ളുകയും അന്യോന്യം സന്തോഷിപ്പിക്കുകയും നിങ്ങളിൽ നിന്നോ ദുഃഖങ്ങളെ നീക്കിക്കളയുകയും ചെയ്യട്ടെ. അബ്രഹാം ഇസഹാക്കിലും ഇസഹാക്ക് യാക്കോബിലും യാക്കോബ് യോസേപ്പിലും സന്തോഷിച്ചതുപോലെ നിങ്ങൾക്കും സന്തോഷിക്കേണ്ടതിന് ഉത്തമ സന്താനങ്ങളെ കർത്താവ് നിങ്ങൾക്ക് നൽകുമാറാവട്ടെ. നിങ്ങൾ വർദ്ധിച്ചു പെരുകി ഭൂമിയിൽ നിറയുവിനെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം നോഹിനും മക്കൾക്കുമായി നൽകിയ അനുഗ്രഹം നിങ്ങളിൽ വസിക്കട്ടെ. ദൈവം അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും നൽകിയതായ അനുഗ്രഹവും നിങ്ങളിൽ വസിക്കട്ടെ. ആകാശത്ത് നിന്ന് പനിമഞ്ഞും ഭൂമി ഉൽപ്പാദിപ്പിക്കുന്ന സർവ സൽഫലങ്ങളും ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് നൽകുമാറാകട്ടെ. നിന്റെ പിതാവിൻ്റെ ദൈവം നിന്നെ സഹായിക്കും എന്ന് പറഞ്ഞുകൊണ്ട് യാക്കോബ് തൻ്റെ പുത്രനായ യോസേപ്പിന് നൽകിയതായ അനുഗ്രഹം നിങ്ങളിൽ വസിക്കട്ടെ. ദൈവത്തെ സ്നേഹിക്കുകയും അവിടുത്തെ ഇഷ്ടം ആചരിക്കുകയും ചെയ്തിട്ടുള്ളവരുടെ അനുഗ്രഹങ്ങളും നിങ്ങളിലും ബലഹീനനായ നമ്മുടെ കരങ്ങളാൽ നിങ്ങളുടെ തലയിൽ വയ്ക്കപ്പെട്ടതായ കിരീടങ്ങളിലും വസിക്കുമാറാവട്ടെ. കർത്താവിൻ്റെ നാമം നിങ്ങളുടെ മേൽ വിളിക്കപ്പെട്ടിരിക്കുന്നതിനാൽ
എല്ലാ ജാതികളും സന്തോഷിച്ച് മഹത്വം പാടുമാറാവട്ടെ. സമ്പാദ്യങ്ങൾ കൊണ്ടും ഐശ്വര്യങ്ങൾ കൊണ്ടും സർവ്വവിധ സൗഭാഗ്യങ്ങൾ കൊണ്ടും ദൈവം തുമ്പരാൻ നിങ്ങളെ സമ്പന്നരാക്കട്ടെ. ആ പാപിനിയോടെന്ന പോലെ നിങ്ങളുടെ കടങ്ങളും പാപങ്ങളും ക്ഷമിക്കുകയും ചെയ്യട്ടെ. വലതുഭാഗത്തെ കളനെ പോലെ നിങ്ങളും സ്വർഗരാജ്യ അവാസികളായി ഭവിക്കട്ടെ. നാം എല്ലാവരുടെയും മരിച്ചുപോയോർ പാപപരിഹാരം പ്രാപിക്കുകയും ചെയ്യട്ടെ. മിസ്രയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകുന്ന മണവാട്ടിയോട് ഉടമ്പടി ചെയ്യുവാനായി സീനായി മലയിൽ ഇറങ്ങി വന്ന ആ മഹോന്നതൻ നിങ്ങളെയും നമ്മുടെ ഈ സംഘം മുഴുവനെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരേറ്റാം. ീടുക കൊളുത്തെന്നൽ സഹോദരങ്ങളെ, നാം എല്ലാവരും ദൈവഭവനത്തിൽ സന്നിധിരായിരിക്കുന്ന ഈ സന്ദർഭത്തിൽ വിശ്വാസികളെ പ്രബോധിപ്പിക്കുകയും നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഇവർ സത്യത്തിലും നീതിയിലും സൽപ്രവൃത്തികളും താല്പര്യമുള്ളവരും നല്ല കാര്യങ്ങളിൽ ഉത്സാഹികളും ആയിരിക്കുമെന്ന് ഉറപ്പായി കൽപ്പിക്കുകയും ചെയ്യുന്ന പാരമ്പര്യം നമുക്കുണ്ട്. ഇത് വിശുദ്ധ പിതാക്കന്മാരിൽ നാം പ്രാപിച്ചിട്ടുള്ളതും ബഹുമാന്യരായ പൂർവികന്മാർ നമ്മെ ഭരമേൽപ്പിച്ചിട്ടുള്ളതുമാണ്. മക്കളെ, ഇപ്പോൾ നിങ്ങൾ ദൈവസന്നിധിയിലും നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ സിംഹാസനമായ ജീവമേശയുടെയും ശ്ലീബായുടെയും വെടിപ്പുള്ള ഏവെങ്കേലിയുവിൻ്റെയും ഈ ജനക്കൂട്ടത്തിൻ്റെയും മുമ്പാകെയാണ് നിൽക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിപ്പീൻ. ഹൃദയ വിചാരങ്ങൾ അറിയുന്നതിൻ്റെ സന്നിധിയിലാകുന്നു, അറിയാത്തതിൻ്റെ മുമ്പാകെയല്ല നിങ്ങൾ നിൽക്കുന്നത്. ഇതാ ഈ സമയം മുതൽ ഈ പരിശുദ്ധ പിതാവ് നിങ്ങളെ പരസ്പരം ഭരമേൽപ്പിക്കുന്നു.
ഞങ്ങൾക്കും നിങ്ങൾക്കും ഇടയിൽ ദൈവം മധ്യസ്ഥനായിരിക്കട്ടെ. നിയമവിരുദ്ധമായി നിങ്ങൾ ചെയ്യുന്ന സകലത്തിലും ഞങ്ങൾ നിരപരാധികളായിരിക്കും. പട്ടക്കാരിലും ശമാശന്മാരിലും വിശ്വാസികളാ ജനത്തിലും മണവാളിലും മണവാട്ടിയിലും ക്ഷണിക്കപ്പെട്ടവരിലും ക്ഷണിച്ചവരിലും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും കരുണയും വന്ന് സമൃദ്ധിയായി ആവസിക്കുമാറാകട്ടെ. അനുഗ്രഹീതയായ മാതാവും ദൈവജനനിയുമായ വിശുദ്ധ കന്യാമറിയാമ്മയുടെയും നമ്മുടെ കർത്താവിനെ സ്നേഹിക്കുകയും അവിടുത്തെ കൽപ്പനകൾ ആചരിക്കുകയും ചെയ്തിട്ടുള്ളവരായ സർവവിശുദ്ധന്മാരുടെയും പ്രാർത്ഥനകളാൽ കർത്താവ് യേശു മിശിഹായുടെ വലതുകൈ എന്നേക്കും നിങ്ങളിൽ ആവസിക്കുമാറാകട്ടെ. വീണ്ടും വിശ്വാസികളെ, ഈ കൽപ്പന നിങ്ങൾക്കെല്ലാവർക്കുമായിട്ടാകുന്നുവെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. നിങ്ങളിൽ ഓരോരുത്തരും അവനവൻ്റെ ഭാര്യയോടുള്ള ബന്ധം എങ്ങനെയായിരിക്കണമെന്ന് നല്ലവണ്ണം ശ്രദ്ധിപ്പിൻ. ഭാര്യ സ്വന്തം ആളുകളെ വെടിഞ്ഞ് ഭർത്താവുമായി ചേർന്ന് ഒന്നായി തീർന്നിരിക്കുന്നു. ആകയാൽ ഭർത്താവ് ഭാര്യയെ പ്രീതിപ്പെടുത്തുകയും അവളോട് ദയവുള്ളവനായിരിക്കുകയും ചെയ്യണം. ഭർത്താവ് നഗ്നനായിരുന്നാലും ഭാര്യയ്ക്ക് ധരിപ്പാൻ നൽകണം. സ്വപ്രാണനെ പോലെ ഭാര്യ ഭർത്താവിനോട് വർത്തിക്കണം. ഭർത്താവ് വിശന്നിരുന്നാലും ഭാര്യയ്ക്ക് ഭക്ഷണം നൽകണം. ഭർത്താവ് ദാഹിച്ചിരുന്നാലും ഭാര്യയ്ക്ക് കുടിക്കുവാൻ നൽകണം. ഭാര്യയെയും ന്യായമാകുന്ന പ്രകാരം ഭർത്താവിൻ്റെ പരിചരണം നിർവഹിക്കുവാൻ കടപ്പെട്ടവളാകുന്നു. എല്ലാ കാര്യങ്ങളിലും സ്നേഹത്തോടും പ്രേമത്തോടും കൂടി ഭാര്യ ഭർത്താവിൻ്റെ അടുക്കൽ വർത്തിക്കണം. നമ്മുടെ കർത്താവായ യേശു മിശിഹായുടെ കൃപ ഞങ്ങളിലും നിങ്ങളിലും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളുടെ പിതാവേ, നിന്റെ തിരുനാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവിശം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള കുഞ്ഞുങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ കടക്കാവിളെ ശ്രമിച്ചതുപോലെ ഞങ്ങളുടെ കടകളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ, പരീക്ഷയിലെ ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ സുഷിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ, എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും നമ്മുടെ കർത്താവിനോട് കൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാകുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവായ യേശു മിശിഹ വാഴ്ത്തപ്പെട്ടവനാകുന്നു. ശുദ്ധമുള്ള കന്യകമർന്നവരെയുമേ തമ്പുരാന്റെ അമ്മേ, ഭാവികളായി നിങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും സർവശക്തിയുള്ള പിതാവായി ആകാശത്തിന്റെയും ഭൂമിയുടെയും കാണപ്പെടുന്നവയും കാണപ്പെടാത്തതുമായ സകലത്തിന്റെയും സൃഷ്ടാവുമായ സത്യേക വിശ്വസിക്കുന്നു ദൈവത്തിന്റെ ഏകപുത്രനും സർവലോകവുമേ പിതാവീകരിച്ചവനും പ്രകാശത്തിനുള്ള പ്രകാശവും സത്യദൈവത്തിനുള്ള സത്യദൈവവും ജനിച്ചവരും സൃഷ്ടിയല്ലാത്തവരും സാരാംശതയിൽ സമത്വമുള്ളവരും സകലവുദാത്മാതനമായി നിർമ്മിച്ചവരും മനുഷ്യരായ രക്ഷയ്ക്ക് വേണ്ടി തിരുവരസായ പ്രകാരം വിശുദ്ധ റൂഹായ ദൈവമാതാവായി വിസ്തൃതിയാകുന്നത് ശൈലിയായി തീർന്ന മനുഷ്യനായി ഉദ്യോഗസ്ഥാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കൃഷിച്ചിറങ്ങിയപ്പെട്ട് കഷ്ടതനുഭവിച്ച് മരിച്ചെടുക്കപ്പെട്ട് മൂന്നാം ദിവസം കയറി തന്റെ പിതാവിന് വലുത്തുവാത്തിരുന്നവരും ജീവനുള്ളവരെയും മരിച്ചവരെയും വിധിപ്പാൻ തന്റെ വലിയ ഓത്തുകളെയും പരിപാലിക്കുന്നവരും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവരുമായ ഈശ്വരിയായ കർത്താവും ഞങ്ങൾ വിശ്വസിക്കുന്നു. ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിനോട് കുറിപ്പെട്ട് പിതാവിനോട് പുത്രനോട് കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവരും നിവേന്മാരും സ്വീകന്മാരും ആദരം സംസാരിച്ചതുമായ ജീവന വിശ്വയുള്ള ഏകരുഹായും കാതോളിയവും സ്ലൈഹികവുമായ ഏകവിശ്വസഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. പാപമോചനത്തിന് മാമോദീസ ഒരിക്കലും മാത്രവാദികളിൽ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരും വരുവാനിക ലോകത്തിലെ പുതിയ വിലുവായങ്ങളിൽ നോക്കി പാർക്കുന്നു. ശോ മൂലം പാതാവൈ മൂലം വൈ നീരാമേ
സദനഹമേനെ ദേവദർമേ അൽകുരാൻ സൗമൻ ഗാലസ് കുറേലൈസോ ദുഗറാനദു മറിയാം നഹവല ബർഗോസാൻ അസലോ സോതഗവേ ശൂറല നബിഷോസാൻ ബാറക്കോ ശുഭഹോല ബോല ബറവൻ റോഹോ കാദീശോ وقد ارسل لبن النشوان فرند بن سراب بن ضيب سو هللويا شامين باسي من غون بارك ما شبه لا بول برو الروح قادي شو من ولم وادام ولم المينا مي كورونو كومور غريغوريوس هر كوبر بشمايو ولدي اكل كورونو نَسَدُرُن بَزَلَ وَصَوْصَوْ مِنْ قَالَسْ كُرِيَ لَعِيسَوْ تُبَوْلَ عَنْبِيَ تُبَوْلَ شَلِيْهِ تُبَيُّلَ صَحَرِ يَا مَدْلَوْهَا مُبَارَكُمُ شُبُهُ لَبُولَ بُرَوَ الْرُوحُ قَادِشَوْ صَدِدَ سَرَغَرَ نَسُلَّمْ شِيْهُ سَيْنَبُنَ غَيْفِ بَمَرَمْ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹീതരാകുന്നു. ഈ വിവാഹ കൂദാശി ഞങ്ങളോട് സംബന്ധിച്ച നിങ്ങളെ എല്ലാവരെയും ദൈവം തമ്പുരാൻ വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ നിങ്ങളെ വാങ്ങിപ്പോരുടെ ആത്മാക്കളെ ആശ്വസിപ്പിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധരുഹായുമായുള്ളവേ, ബലഹീനവും കുറവുള്ളതുമായ ഞങ്ങളുടെ പ്രാർത്ഥനകളും ശുശ്രൂഷകളും ഉന്നതവും ശ്രേഷ്ഠവുമായ നിന്റെ സിംഹാസനത്തിൻ്റെ മുമ്പാകെ കേൾക്കപ്പെട്ടവയും അംഗീകരിക്കപ്പെട്ടവയും ആക്കി തീർക്കുമാറാകണമേ. അപൂർവ റുഹോ കാദിശോ ഹോഷോ വബുക്കൂല അഭ്യന്യ തിരുമേനയുടെ അനുവാദത്തോടെ വിവാഹ കുദാശ ഇവിടെ പൂർത്തീകരിക്കപ്പെടുന്നു. കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിച്ച പ്രിയപ്പെട്ട ലിജോയ്ക്കും റോസ്ബെല്ലും ബെഥേൽ മാർ ഗ്രിഗോറിയോസ് അരമന ദേവാലയത്തിൻ്റെ പ്രാർത്ഥനാപൂർവമായ കുടുംബജീവിതത്തിൻ്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. ആദ്യ സമ്മാനമായി സത്യവേദ പുസ്തകം അഭ്യന്യ തിരുമനസ്സുകൊണ്ട് ഈ പ്രിയപ്പെട്ട മക്കൾക്ക് നൽകുന്നതാണ്. ഈ പ്രിയപ്പെട്ട മക്കൾക്ക് വിവാഹ കൂദാശ ആശീർവദിച്ചിരിക്കുന്നത് അടൂർ കടമ്പനാട് ഭദ്രാസനത്തിൻ്റെ അധിപനും ഞങ്ങളുടെയൊക്കെ ഗുരുനാഥനുമായിരിക്കുന്ന അഭയന്യ ഡോക്ടർ സക്രിയാസ് മാർ അപ്രയും തിരുമനസ്സുകൊണ്ടാണ്. അഭയന്യ തിരുമനസ്സിനോടുള്ള ഭക്തി ആദരവുകൾ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുന്നു. സഹകാർമ്മികരായി ഈ പ്രിയപ്പെട്ട മക്കളെ അനുഗ്രഹിച്ച ഈ ദേവാലയത്തിൻ്റെ മുൻവികാരി ബഹുമാനപ്പെട്ട വിൽസൺ ശങ്കരത്തിലച്ചൻ, ഇടവാങ്കം ബഹുമാനപ്പെട്ട സുനിൽ ജോസഫ് അച്ഛൻ, അഭയന്യ തിരുമനസ്സിൻ്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട അജിനച്ഛൻ, ബഹുമാനപ്പെട്ട ബിജു അച്ഛൻ, ബഹുമാനപ്പെട്ട ഈ ഗായിക സംഘത്തിന് നേതൃത്വം നൽകിയും ബഹുമാനപ്പെട്ട ബിജു അച്ഛനോടും ഗായിക സംഘ അംഗങ്ങളോടുമുള്ള നന്ദിയും സ്നേഹവും ഈ തരണത്തിൽ അറിയിക്കുന്നു. ഇരു കുടുംബങ്ങളിൽ നിന്നും ഇപ്പോൾ ഓരോ സാക്ഷികൾ മുമ്പോട്ട് കടന്നു വരേണ്ടതാണ്. ഇപ്പോൾ ഈ പ്രിയപ്പെട്ട മക്കൾ സ്തോത്രകാഴ്ച അർപ്പിച്ച് രജിസ്റ്ററിൽ ഒപ്പുവയ്ക്കുന്നതുമാണ്. ഇരു കുടുംബങ്ങളിൽ നിന്നും ഓരോ സാക്ഷികൾ മുൻപോട്ട് കടന്നു വരേണ്ടതാണ്. ഈ വിവാഹ കുദാശയിൽ ആദ്യോടൊന്നും പ്രാർത്ഥനയോടെ സംബന്ധിച്ച എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും ഇത്തരണത്തിൽ അറിയിക്കുന്നു. തുടർന്നുള്ളതായ റിസപ്ഷൻ ഈ ദേവാലയത്തിൻ്റെ മുൻവശത്തുള്ള സ്മാരക മന്ദിരത്തിൻ്റെ രണ്ട് ഭാഗങ്ങളായിട്ടാണ് ക്രമീകരിക്കപ്പെട്ടത്. മുകൾ ഭാഗത്ത് ബഫേ സിസ്റ്റവും താഴത്തെ ഭാഗത്ത് മറ്റു ക്രമീകരണവുമാണ് ചെയ്തിട്ടുള്ളത്. ഭക്ഷണത്തിൻ്റെ ക്രമീകരണം അവിടെ ആരംഭിച്ചിട്ടുള്ള തിരക്കുള്ളവർക്ക് ഭക്ഷണത്തിൽ പങ്കുചേരാവുന്നതാണ്. മറ്റുള്ളവർ മണവാളനും മണവാട്ടിയും വന്നതിന് ശേഷം സൽക്കാരത്തിൽ പങ്കെടുക്കുകയും ചെയ്യാവുന്നതാണ് എന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. ദേവാലയത്തിൻ്റെ പ്രധാന ശുശ്രൂഷൻ പി എസ് തോമസിനോടും പ്രിയപ്പെട്ട ജിമിനോടുമുള്ള നന്ദിയും സ്നേഹവും ഈ തരണത്തിൽ അറിയിക്കുന്നു. ഒരിക്കൽ കൂടെ ക്യാമറ
നേതൃത്വം നൽകിയ പ്രിയപ്പെട്ട സഹോദരങ്ങളോടും ക്ഷണിക്കപ്പെട്ട് കടന്നു വന്ന എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും ഒരിക്കൽ കൂടി അറിയിക്കുകയും ചെയ്യുന്നു. No.
വിവാഹത്തിൻ്റെ റിസപ്ഷനിലേക്ക് പ്രവേശിക്കുകയാണ്. കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിച്ച പ്രിയപ്പെട്ട ലിജോയും റോസ്പെല്ലും അവരുടെ മാതാപിതാക്കളോടും സഹോദരങ്ങളോടും ഒപ്പം വേദിയിലേക്ക് കടന്നു വരണം എന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു.
മുമ്പുള്ള പ്രാർത്ഥന നിർവഹിക്കുന്നു. കർത്താവിൻ്റെ കൃപയാൽ ഭക്ഷ്യമാനും പാനം ജീവാനും നിന്നുള്ള ആഹാരത്തെ ഇതിൻ്റെ കരുണയും ഓർത്ത് സ്തുതിച്ച് വാഴ്ത്തുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. വേദിയിലേക്ക് അവരുടെ മാതാപിതാക്കളോടൊപ്പം സഹോദരങ്ങളോടൊപ്പം ഇപ്പോൾ വേദിയിൽ പ്രവേശിക്കുന്നതാണ്. ഇവരുടെ മാതാപിതാക്കൾ കൂടെ വേദിയിൽ കടന്നു വരുന്നത് ഏറെ സന്തോഷകരമായിരിക്കും. ഇവരുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ബഹുമാനപ്പെട്ട ബിജുവച്ചനും വേദിയിലേക്ക് കടന്നു വരണം എന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. കുടുംബ ജീവിതത്തിലേക്ക് പ്രവേശിച്ച പ്രിയപ്പെട്ട ലിജോയ്ക്കും പ്രിയപ്പെട്ട റോസ്ബെല്ലിനും ബഥേൽ മാർ ഗ്രിഗോറിയോസ് അരമന ദേവാലയത്തിൻ്റെ എല്ലാ വിവാഹ മംഗള ആശംസകളും നേരുന്നു. ദൈവം നമ്പുരാൻ കൂടുതലായി ഈ പ്രിയപ്പെട്ട മക്കളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഇവരുടെ മാതാപിതാക്കളും സഹോദരങ്ങളും ആണ് വേദിയിൽ നിൽക്കുന്നത്. ഇപ്പോൾ ഈ പ്രിയപ്പെട്ട മക്കൾക്ക് കുടുംബജീവിതം എന്നും മധുരകരമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇപ്പോൾ കുടിക്കുവാനായിട്ട് ഇപ്പോൾ നൽകുന്നു. Thank you.
പ്രിയ മക്കളുടെ കുടുംബജീവിതം എന്നും പ്രകാശമായി പഠിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇരുവരോട് ചേർന്ന് ഇപ്പോൾ നിലവിളക്ക് കൊളുത്തി കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. അനുഗ്രഹമായി തീരട്ടെ, പങ്കിടലിൻ്റെ അനുഭവമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇപ്പോൾ വെഡിംഗ് കേക്ക് മുറിച്ച് ഇപ്പോൾ പരസ്പരം പങ്കുവയ്ക്കുന്ന നൽകുവാനായിട്ട് അതിനുള്ള അവസരം കൂടിയാണ്. ആർക്കെങ്കിലും പാട്ട് പാടണോ എന്നുണ്ടെങ്കിൽ അതിനും അവസരമുണ്ട്. എല്ലാ ആശംസകളും ഒരിക്കൽ കൂടെ നേരുന്നു.